അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെ പഴയ ഒരു കഥ കൂടി പറയുകയാണ്. ഒരു കാരണവർ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കോലായിലിങ്ങനെ ചാരുകസേരയിൽ ഇരുന്നിട്ട് കുട്ടികളൊക്കെ മുറ്റത്ത് കളിക്കുന്നതും മറ്റൊക്കെ അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടക്ക് ഒരു കുട്ടി തൊട്ടടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിലേക്ക് ഇങ്ങനെ മെല്ലെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ട അദ്ദേഹം കുട്ടിയോട് പറഞ്ഞു, മോനെ അങ്ങോട്ട് പോലെ, അവിടെ പാമ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. കുട്ടി തിരിച്ചു പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പാമ്പിനെ കണ്ടു. അദ്ദേഹം വെറുതെ പറഞ്ഞതാണ്, ആ കുട്ടി തിരിച്ചു പോരാൻ വേണ്ടി മാത്രം. പക്ഷേ യാദൃശ്ചികമായിട്ടാണെങ്കിലും പാമ്പിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനും ഒരു സംശയം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആയല്ലോ. അങ്ങനെ അത് കഴിഞ്ഞുപോയി. മറ്റൊരു ദിവസം ഇതുപോലെ അദ്ദേഹം കോലായിലിരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കുട്ടികളെല്ലാവരും കൂടി അടുത്തുള്ള പ്ലാവിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മക്കളെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നേക്ക്, അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചക്ക വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുട്ടികൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. കുറച്ച് കഴിഞ്ഞ് പ്ലാവിൻ്റെ മുകളിൽ നിന്നൊരു ചക്ക താഴെ വീണു. അപ്പോൾ അദ്ദേഹം അതും വെറുതെ പറഞ്ഞതായിരുന്നു. പക്ഷേ അങ്ങനെ ചക്ക വീണപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം, ഞാൻ പറയുന്ന പോലെ തന്നെ ആവുന്നുണ്ടല്ലോ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം പാമ്പുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പാമ്പിനെ കണ്ടു. ഇപ്പം ചക്ക വീണെന്ന് പറഞ്ഞപ്പോൾ അത് ആ ചക്ക വീണിരിക്കുന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് തന്നെ എന്തോ ഒരു വല്ലാത്തൊരു ധാരണ. അദ്ദേഹം പിന്നെ ആ ചാരുകസേര നേരെ മുറ്റത്തേക്ക് ഇറക്കിയിട്ടു. എന്നിട്ടതിൽ ചാരിക്കിടന്ന് കണ്ണ് നന്നായി മുറുക്കി ചിമ്മിയിട്ട് ഒറ്റ വിചാരമാണ്, ഞാൻ കണ്ണ് തുറക്കുമ്പോൾ ഈ മുറ്റത്തുള്ള മണൽത്തരികൾ മുഴുവനും സ്വർണ്ണമായി മാറിയിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം കുറച്ചു നേരം കണ്ണടച്ച് ആ ചാരുകസേരയിൽ ഇങ്ങനെ കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് കണ്ണ് തുറന്നു. അത്ഭുതം, ഒന്നും സംഭവിച്ചിട്ടില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാനത് പറയുന്നത്, നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്ന് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. പാർട്ടികൾക്കുള്ളിലും പാർട്ടികൾ തമ്മിലും പുറമേ നിൽക്കുന്നവരും മാധ്യമപ്രവർത്തകരും നിരീക്ഷകന്മാരും എല്ലാവരും ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ചർച്ചകളിലാവുക സ്വാഭാവികമാണ്. എന്നാൽ ആ ചർച്ചകളിൽ ചില പാർട്ടികളെ കൈവിട്ട് മറ്റു ചില പാർട്ടികളെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്ന ആളുകൾക്കുണ്ടായ ചില മനോഭാവമാണ് ഞാൻ ഈ പറഞ്ഞു വെച്ചത്. കഴിഞ്ഞ ഇലക്ഷൻ്റെ ഏതാണ്ട് ഒരു 6 മാസം മുമ്പ് തന്നെ കേരളത്തിലെ മുസ്ലിം മതസംഘടനകൾ, അവരുടെ നേതാക്കന്മാർ ഇവിടുത്തെ മതേതര രാഷ്ട്രീയ പാർട്ടികളെ നേരിൽ കാണുകയും അവരുടെ നേതാക്കന്മാരുമായി നേരിൽ കണ്ടും അതുപോലെ ടെലിഫോണിലും മറ്റുമൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു. അത് മറ്റൊന്നുമല്ല, മതരാഷ്ട്രവാദം മുഖമുദ്രയാക്കിയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായി പറഞ്ഞിരിക്കുന്ന വെൽഫെയർ പാർട്ടി മതേതര കക്ഷികളുമായി കൂട്ടുകൂടാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നും അവരുമായി ചിലയിടങ്ങളിലെങ്കിലും ചില നീക്കുപോക്കുകളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വളരെ ജാഗ്രതയോടെ മതനേതൃത്വം അതുപോലെ മുസ്ലിം സംഘടനാ നേതാക്കന്മാർ രാഷ്ട്രീയ നേതാക്കന്മാരെ നേരിൽ കണ്ടുമല്ലാതെയും കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന സമയത്തൊക്കെ അത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാണെങ്കിലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണെങ്കിലും അവർ മതനേതൃത്വത്തിന് അല്ലെങ്കിൽ നമുക്കൊക്കെ നൽകിയിരിക്കുന്ന ഒരു ഉറപ്പ്, ഒരു കാരണവശാലും വെൽഫെയർ പാർട്ടിയുമായി യാതൊരു ധാരണയോ നീക്കുപോക്കോ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് അവർ പലപ്പോഴും നേർക്കുനേരെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ സംസാരിച്ചുവെങ്കിലും പലയിടങ്ങളിലും ഇവരുമായി നീക്കുപോക്കുണ്ടാക്കുവാനും ചെറിയ അലയൻസ് ഉണ്ടാക്കുവാനും അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പഞ്ചായത്ത് ഇലക്ഷനിൽ അവർ പ്രത്യേകമായി അതിനുള്ള പണികളെടുത്തു.
അതിനവരെ പ്രേരിപ്പിച്ചിരിക്കുന്ന ഘടകമാണ് ഞാൻ എൻ്റെ കഥയിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇവർ 10 കൊല്ലം ആയി പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിലും അതിനുശേഷം നടന്നിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിലും ഒക്കെ ഇവരെന്തോ വലിയ സംഭവമാണ് എന്ന് ഒരു തോന്നൽ, ഒരു ധാരണ എങ്ങനെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ ഒരു ചാനലും ഒരു പത്രമൊക്കെ ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ചും അവരെ കൂട്ടുപിടിച്ചാൽ ഇവിടെ എന്തോ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന നിലക്കാണ് മതനേതാക്കന്മാർ മുന്നോട്ട് വച്ചിരിക്കുന്ന വിഷയങ്ങൾ വരെ പരിഗണിക്കാതെ, അവർ ശ്രദ്ധയൂന്നാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ പരിഗണിക്കാതെ, ജാഗ്രത പാലിക്കണമെന്ന് മതനേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെയുള്ള ചില കൂട്ടുകെട്ടുകൾ പലയിടങ്ങളിലും ഉണ്ടാക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത് ഇവരെന്തോ വലിയൊരു സംഭവമാണ് എന്ന തോന്നൽ കൊണ്ടാണ്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞു വന്നപ്പോഴോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്ഭുതം ഒന്നും സംഭവിച്ചില്ല. അഥവാ UDF എന്ന ആ ഒരു പ്രസ്ഥാനത്തിന് ഈ പറയുന്ന വിഭാഗവുമായി കൂട്ടുകൂടിയത് കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടായോ ലാഭമുണ്ടായോ എന്ന് ചോദിച്ചാൽ നഷ്ടത്തിൻ്റെ കണക്കുകൾ നമുക്കിങ്ങനെ നിരത്താൻ സാധിക്കുമെന്നല്ലാതെ ലാഭത്തിൻ്റേതായി പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചേർത്ത് വെക്കാനില്ല എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലിൻ്റെ ആകത്തുക. നമുക്കറിയാം, ഒരു പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന, സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്ക് ആ ഭരണത്തിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടമാകുമ്പോൾ വീണ്ടും ഒരു നിയമസഭാ ഇലക്ഷൻ മുമ്പിൽ എത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ അതേ പാർട്ടിക്ക് മേൽക്കൈ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വേള നമ്മുടെ നാട്ടിൽ അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ്. അതത്ര നിസ്സാരമായി നമുക്ക് കാണാൻ സാധിക്കുകയുമില്ല. അതുമാത്രമല്ല, ഇപ്പോഴുള്ള ഈ ഒരു ഇലക്ഷൻ ട്രെൻഡ് അല്ലെങ്കിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു നിലപാട് തന്നെയാണ് വോട്ടർമാർ ഒരു 4-5 മാസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിലും ഇതേ നിലപാടാണ് അവർ കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും അടുത്ത കേരളത്തിൻ്റെ ഭരണവും ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു വേള 80-ലധികം സീറ്റുകൾ LDFന് ലഭിക്കാമെന്നും 60-ൽ താഴെ സീറ്റുകൾ മാത്രമേ UDF പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നുമൊക്കെയുള്ള മാധ്യമ നിരീക്ഷകന്മാരുടെ നിരീക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു രൂപത്തിലേക്കാണ് കാര്യങ്ങൾ ഇവിടെ ഇപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. പക്ഷേ ഈ ഇലക്ഷനിൽ ചില പ്രത്യേകതകളുണ്ടായത് അത് നമ്മൾ എടുത്തു പറയാനല്ലോ. മുസ്ലിം ലീഗിൻ്റെ, പ്രത്യേകിച്ച് യൂത്ത് ലീഗിൻ്റെ ഒക്കെ നേതൃത്വം മുന്നോട്ട് വച്ചിരിക്കുന്നൊരു വിഷയം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന അവരുടെ സ്ഥാനാർത്ഥികൾ 3 തവണയിലധികം മത്സരിക്കാൻ പാടില്ല എന്ന ഒരു നിർദ്ദേശം വെച്ചിരുന്നു. വളരെ സ്വാഗതാർഹമായ, ശ്ലാഘനീയമായിരിക്കുന്ന ഒരു നിർദ്ദേശമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ചിലരെങ്കിലും ഒരിക്കൽ ആ കസേരയിൽ ഇരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും എഴുന്നേൽക്കില്ല എന്ന ആ നിലപാടിൽ നിന്ന് പാർട്ടി പ്രവർത്തകരെങ്കിലും മാറ്റിയെടുക്കുവാനുള്ള ഒരു നല്ല തീരുമാനമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. രാഷ്ട്രീയ നിരീക്ഷകന്മാരും അതിനങ്ങനെ തന്നെയാണ് വിലയിരുത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ 3 പ്രാവശ്യമല്ലാതെ 3 പ്രാവശ്യത്തിലധികം മത്സരിച്ചുകൂടാ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കുമൊക്കെ അങ്ങനെയുള്ള വല്ല ക്രൈറ്റീരിയയും വെക്കുമോ അല്ലെങ്കിൽ അങ്ങനെ വല്ല നിർദ്ദേശങ്ങളും വെക്കുമോ എന്നത് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിനു മാത്രമുള്ള ഒരു തൻ്റെ ഇടവും മറ്റുമൊക്കെ ഉണ്ടാവാൻ കുറച്ചുകൂടി മുന്നോട്ട് പോകേണ്ടി വരുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഇതിനോട് ചേർത്ത് പറയുന്നത്, നമ്മുടെ രാജ്യത്ത് അത് കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനത്തിലാണെങ്കിലുമൊക്കെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറുന്ന ആളുകൾ, ഒരു ലാസ്റ്റ് ഗ്രേഡ് ഗണത്തിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും, അല്ലെങ്കിൽ സാധാരണ ഒരു ക്ലറിക്കൽ പോസ്റ്റിലുള്ള ആളാണെങ്കിൽ പോലും അയാൾക്കും ഒരു പ്രത്യേകമായിരിക്കുന്ന യോഗ്യത, ഇത്ര മിനിമം യോഗ്യത ഇത്ര ഉണ്ടായിരിക്കണമെന്നൊരു നിബന്ധനയുണ്ട്. അതുപോലെ തന്നെ ഇത്ര പ്രായം വരെ മാത്രമേ സർക്കാർ സർവീസിൽ ജോലി ചെയ്യാവൂ എന്ന നിബന്ധനയുമുണ്ട്. അതുകൊണ്ടുള്ള കുറേ ആൾക്കാർ 56 വയസ്സിലോ അല്ലെങ്കിൽ 60 വയസ്സിലോ ഒക്കെ പെൻഷനായി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രായപരിധിയും മിനിമം വിദ്യാഭ്യാസ യോഗ്യതയും തുടങ്ങിയിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് തീർച്ചയായിട്ടും അനിവാര്യമാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ എന്താ? അവർ പലപ്പോഴും ഇപ്പോൾ ഒരു ക്ലർക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിലെ ഒരു ചെറിയ സ്ഥാപനത്തിലെ ഒരു ചെറിയ ഏരിയ മാത്രമാണ് അയാളുടെ അധികാരപരിധിയിൽ വരുന്നത്.
ഇപ്പോൾ ഒരു പഞ്ചായത്തിലൊരു ക്ലറിക്കൽ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് നിർവഹിക്കുവാനുള്ള ഉത്തരവാദിത്തം വളരെ ചെറുതാണ്. അതേസമയത്ത് ആ പഞ്ചായത്തിനെ മൊത്തത്തിൽ ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, അതിലെ വിവിധ മെമ്പർമാർ, അങ്ങനെ കൊണ്ട് മേലോട്ട് പാർലമെൻറ്റ് വരെയുള്ള തലങ്ങളിലെ ഭരണകർത്താക്കളായി വരുന്നവർ, ഒരു രാജ്യത്തെ മൊത്തം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഒരു മിനിമം യോഗ്യത വേണമെന്നോ ഒരു പ്രായപരിധി വെക്കണമെന്നോ ഒക്കെയുള്ള ഒരു ധാരണയിലേക്ക് നമ്മുടെ രാജ്യം എന്നാണ് എത്തിച്ചേരുക എന്നതാണ് നമ്മൾ ആശങ്കയോടെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ സർവീസിലുള്ളവർ 56 വയസ്സിലോ അല്ലെങ്കിൽ 60 വയസ്സിലോ ഒക്കെ റിട്ടയർഡ് ആകുമ്പോൾ പലരും ഈ രാഷ്ട്രീയ രംഗത്ത് വന്ന് ഉത്തരവാദപ്പെട്ട വലിയ വലിയ പോസ്റ്റുകളിലേക്ക് എത്തുന്നത്, പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ്, മുഖ്യമന്ത്രി തുടങ്ങിയിരിക്കുന്ന അതിൽ വലിയ ക്യാബിനറ്റ് മന്ത്രിമാർ തുടങ്ങിയിരിക്കുന്ന പല പോസ്റ്റുകളിലേക്കും പലരും എത്തുന്നത് ഈ 60ൻ്റെ മുകളിൽ പ്രായമുള്ള സമയത്താണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവർക്കൊക്കെ തന്നെയും ഒരു നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത വേണമോ വേണ്ടയോ അങ്ങനത്തെ കാര്യങ്ങൾ അവിടേക്കൊരു ചർച്ചയിലേക്ക് പോലും എത്താൻ പുതിയ കാലത്തും നമ്മുടെ രാജ്യത്തിന് സാധിച്ചിട്ടില്ല എന്നതൊരു വലിയ വിഷയം തന്നെയാണ്. ഞാൻ അതൊരു ആശ പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, കൂടെ ആശങ്കയും. വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഏതാണ്ട് എല്ലാ ദിവസങ്ങളിലും എന്ന് പറയാം കേരള ജനതയോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പത്രസമ്മേളനത്തിലൂടെ അങ്ങനെ സ്ഥിരമായി എന്ന രൂപത്തിൽ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പല വിവാദങ്ങളും എടുത്തു ധരിക്കുവാനും അങ്ങനെ സർക്കാരിനെ എങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താം അല്ലെങ്കിൽ താഴെ ഇറക്കാം എന്നുള്ള ആ ഒരു രൂപത്തിൽ തന്നെ, അല്ലെങ്കിൽ സർക്കാരിനെതിരിൽ ഒരു വോട്ട് വികാരം ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ കരുതി പല വിവാദങ്ങളും ഇങ്ങനെ എടുത്തു ധരിച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പലപ്പോഴും അവർ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവയെ പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്, മുഖ്യമന്ത്രി അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് പ്രതിരോധിക്കുന്നതിനെ ജനങ്ങൾ ശ്രദ്ധിച്ചുവെന്നും അവരുടെ വോട്ടവകാശം അത് പഞ്ചായത്ത് തലത്തിൽ ത്രിതല പഞ്ചായത്തിലാണെങ്കിൽ പോലും അവർ അതിനനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന് കുറേ കൂടി കാര്യങ്ങൾ നിർവഹിക്കാനുണ്ടായിരുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ഇവിഷയകമായി നമ്മൾ വിലയിരുത്തുമ്പോൾ, രാഷ്ട്രീയമായി കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക എന്നുള്ളതാണ്. വിവാദങ്ങൾ ഈ പ്രാവശ്യം LDF ആണെങ്കിലും UDF ആണെങ്കിലും ഒട്ടും മോശമല്ല. നമുക്കറിയാം, ഭരണപക്ഷത്തുള്ള ആളുകളുടെ മക്കൾ ജയിലിലാകുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷത്ത് ഭരണകർത്താക്കളായിരിക്കുന്ന അല്ലെങ്കിൽ MLA-മാരായിരിക്കുന്ന ആളുകൾ തന്നെ ജയിലിലാകുന്ന അവസ്ഥയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ. ഈ ജയിലിലാക്കപ്പെട്ട എല്ലാവരും പ്രതികളാണെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള കാര്യമൊന്നല്ലേ പറയുന്നത്. അവർ പ്രതികളാണോ അല്ലയോ എന്നുള്ളതൊക്കെ പറയേണ്ടത് കോടതിയാണ്. അത് വേറെ വിഷയം. അപ്പോൾ ഞാൻ പറയുന്നത്, എല്ലാവർക്കും അവരവർക്ക് മാത്രമുള്ള വിവാദങ്ങളൊക്കെയുണ്ട്. അത് സ്വർണ്ണക്കടത്താണെങ്കിലും അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയ ഒരുപാട് ലൈഫ് മിഷൻ അടക്കമുള്ള ഒരുപാട് ഇഷ്യൂസ്, അതൊക്കെ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും അതിനിടയിലൂടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതായിട്ട് മുഖ്യമന്ത്രി ഇങ്ങനെ മുന്നോട്ട് വെക്കുമ്പോൾ ജനങ്ങൾ എന്തുകൊണ്ടോ അതാണോ ശ്രദ്ധിച്ചത് എന്ന് തോന്നാവുന്ന വിധത്തിലാണ് ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇത് അതിൻ്റെ ഒരു ഭാഗം. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ചില മുന്നണികൾ, ചില കക്ഷികൾ മുന്നണി മാറുന്നതും മുന്നണി കയറുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കടന്നു. നമുക്കറിയാം, കേരള കോൺഗ്രസ് എല്ലാ കാലത്തും ഈ മതേതര കക്ഷികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണല്ലോ. ഇപ്പോൾ KM മാണി UDFൻ്റെ കൂടെ ഏതാണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടം വരെ ഒരു ചെറിയ ഇടവേള മാത്രമാണ് മാറി നിന്നെന്ന് മനസ്സിലാണത്. അത്രയും കാലം UDFൻ്റെ കൂടെ നിന്ന് അങ്ങനെ പ്രവർത്തിച്ചെങ്കിലും ജോസ് കെ മാണി ജോസ് കെ മാണി അതിൻ്റെ നേതൃത്വത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഭാഗത്തെ യഥാർത്ഥത്തിൽ UDF പണക്കി എന്നാണോ പറയേണ്ടത്, അതെല്ലാം അവർ പണങ്ങിപ്പോയി എന്നാണോ പറയേണ്ടതെന്നൊക്കെ എന്നേക്കാൾ പറയാമെന്നുള്ളത് രാഷ്ട്രീയക്കാർ തന്നെയാണ്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. എന്തായിരുന്നാലും അവർ UDF വിട്ടു, അവർ LDF അവരെ സ്വീകരിച്ചു. അതേ സമയത്ത് UDF എന്ത് ചെയ്തു? പലയിടങ്ങളിലും സ്വകാര്യമായിട്ടെങ്കിലും, പ്രത്യക്ഷത്തിൽ പ്രസ്താവനകളൊക്കെ വിരുദ്ധമാണെങ്കിലും സ്വകാര്യമായിട്ടെങ്കിലും എന്ത് ചെയ്തു? അവർ വെൽഫെയർ പാർട്ടിയെ പലയിടത്തും കൂടെ കൂട്ടി. എന്നിട്ട് സംഭവിച്ചതോ, ഇലക്ഷൻ്റെ തലേ ദിവസം വരെ ഇവരുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് KPCC പ്രസിഡന്റ് ഒരു ഭാഗത്ത് പറയാം. അപ്പോൾ അങ്ങനെ പറയേണ്ടത് KPCC പ്രസിഡന്റ് അല്ല, അത് മുന്നണിയുടെ കൺവീനറാണ് എന്ന നിലയ്ക്ക് MMS വേറെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും പലരും മുരളി മറ്റൊരു രൂപത്തിൽ, അങ്ങനെ പലരും പല രൂപത്തിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ വോട്ട് ചെയ്യുന്നവരും സാധാരണക്കാരും ഇതിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊരു വശമാണ്.
അതൊക്കെ മറന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള പരസ്യ പ്രസ്താവനകളും മറ്റുമൊക്കെയായി ഇവർ രംഗത്തുള്ളത്. പക്ഷേ ഈ രണ്ട് മുന്നണികളിലും അവർ കൂട്ടിപ്പിടിച്ചവരെയും വേർപ്പെടുത്തിയവരെയും ഒക്കെ ബന്ധപ്പെട്ട് എന്താണ് ഒരു ഫലം എന്നുള്ളത് പരിശോധിക്കാറോ? നമുക്കറിയാം, ജോസ് കെ മാണി വിഭാഗത്തെ LDF അവരുടെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ അതുകൊണ്ട് ജോസ് കെ മാണി ഗ്രൂപ്പിനും മോശമല്ലാത്ത മെച്ചമുണ്ടായി, ഗുണമുണ്ടായി, മിച്ചമുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ LDFനും അതിൻ്റേതായിരിക്കുന്ന മികവ് തെളിയിക്കാൻ അവിടെ സാധിച്ചു, അവർക്കും അതുകൊണ്ട് ഗുണമുണ്ടായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ വെൽഫെയർ പാർട്ടിയെ സ്വീകരിച്ച UDFൻ്റെ ഏതൊക്കെ പഞ്ചായത്തുകൾ സ്വീകരിച്ചിട്ടുണ്ടോ അവിടുത്തെ മൊത്തത്തിലുള്ള അവസ്ഥ എന്താണ്? വെൽഫെയർ പാർട്ടിക്ക് UDFിലൂടെ അഥവാ UDFൻ്റെ വോട്ട് നേടിയിട്ട് അവർക്ക് മെച്ചമുണ്ടാക്കാൻ സാധിച്ചു എന്നതൊരു വസ്തുതയാണ്. പക്ഷേ മറിച്ചോ, UDFന് ഇവരെ കൂട്ടിയ മിക്ക സ്ഥലങ്ങളിലും നഷ്ടത്തിൻ്റെ കണക്ക് മാത്രമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. അത് വോട്ടിലെ നഷ്ടവും സീറ്റിലെ നഷ്ടവും മാത്രമല്ല, മതനേതൃത്വം നേരത്തെ തന്നെ മുന്നോട്ട് വെച്ച വിഷയമാണ്. മതേതരത്വം എന്ന മുഖം നഷ്ടപ്പെടുക എന്നായിരിക്കും ആത്യന്തികമായ നഷ്ടം. അത് അത്രയും ആത്മഹത്യാപരമായിരിക്കുന്ന തീരുമാനങ്ങളിലേക്ക് പോകരുത് എന്ന് ഇവിടുത്തെ ഇങ്ങനെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തോട് മതനേതൃത്വം നേരത്തെ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ, അതൊന്നും മുഖവിലക്കെടുക്കാതെ ഇവരെ കൂട്ടിപ്പിടിച്ചെടുത്തോ അവർക്ക് അതുകൊണ്ട് മെച്ചമുണ്ടായി. പക്ഷേ UDFന് തീരാത്ത നഷ്ടമാണ് എല്ലാ അർത്ഥത്തിലും ഉണ്ടായത് എന്നുള്ളത് നമുക്ക് നേർക്ക് നേരെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് സൂചിപ്പിക്കേണ്ടത്. അപ്പോൾ അവിടെയും എന്തോ ബുദ്ധിപരമായി കുറച്ച് കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ സാധിച്ചത് മറുകക്ഷിക്കാണ് എന്ന് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണിയെ സ്വീകരിച്ചപ്പോൾ അവർക്ക് സ്വയം വളരാനും സാധിച്ചു, ജോസ് കെ മാണിക്കും വളരാൻ സാധിച്ചു. അങ്ങനെ രണ്ട് ടീമിനും മെച്ചമുള്ള രൂപത്തിൽ ഒരു ടീം വർക്ക് അവർ ചെയ്തപ്പോൾ ഇവിടെ ഈ ഇത്തിക്കണ്ണി എന്ന് പറയുമല്ലോ, മരത്തിലിങ്ങനെ ചുറ്റിപ്പിടിച്ച് കൂടുന്ന ഇത്തിക്കണ്ണിയെ പോലെ. ഇത്തിക്കണ്ണിയുടെ പ്രത്യേകത എന്താ? ഇത്തിക്കണ്ണി ഒരിക്കലും ആ മരത്തിന് ഗുണകരമായി യാതൊന്നും ചെയ്യാറില്ല. ആ മരത്തിൽ നിന്ന് തനിക്ക് കിട്ടാവുന്നിടത്തോളം വലിച്ചെടുക്കുക എന്ന പണിയാണ് അതിന് ചെയ്യാറുള്ളത്. ആ ഇത്തിക്കണ്ണിയുടെ രൂപത്തിലാണ് വെൽഫെയർ പാർട്ടിയെ കൂടെ കൂട്ടിയപ്പോൾ ആ വെൽഫെയർ പാർട്ടിയിലൂടെ ഇവർക്ക് അനുഭവപ്പെട്ടിരിക്കുന്ന UDFന് അനുഭവപ്പെട്ടിരിക്കുന്ന അവസ്ഥ എന്ന് മിക്ക പഞ്ചായത്തുകളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഇങ്ങനെയുള്ള ഈ പാർട്ടിയെ അവർ മതരാഷ്ട്രവാദം മുഖമുദ്രയാക്കിയിരിക്കുന്ന ആളുകളാണ് എന്നും അതുകൊണ്ട് തന്നെ മതേതര കക്ഷികളിൽ അവർ ഒരു കാരണവശാലും അടുപ്പിക്കാൻ കഴിയില്ല എന്നും അത് ശരിയല്ല എന്നുമൊക്കെ മതനേതൃത്വം മുന്നോട്ട് വെക്കുമ്പോഴും അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് നമുക്കറിയാം, ഈ എലക്ഷൻ്റെ തലേ നാടുകളിലൊക്കെ പലപ്പോഴും ഈ പഞ്ചായത്ത് ഇലക്ഷൻ സാധാരണ കാണുന്നതാണ്. തലേ ദിവസങ്ങളിലൊക്കെ പാവപ്പെട്ട ആളുകളുടെയൊക്കെ വീടുകളിൽ ചിലരൊക്കെ കൊണ്ടുപോയി പല സഹായങ്ങളും എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് അവർ സഹായം എത്തിച്ചു കൊടുക്കുന്നത് പിറ്റേ ദിവസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് എന്നതിൽ വേറെ ഒന്നും പറയാനില്ലല്ലോ, അത് ആൾക്ക് മനസ്സിലാവും. അങ്ങനത്തെ ഒരു നിലപാട് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതിൽ ആൾക്ക് ധാരണയുണ്ട്. എന്നാൽ ഒരു മുസ്ലിം, ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അവർ നിർബന്ധമായും നിർവഹിച്ചിരിക്കേണ്ടതായിരിക്കുന്ന കുറേ സഹായങ്ങളുണ്ട്. സക്കാത്തും സ്വതക്കയും റിലീഫ് പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതൊരു മുസ്ലിമിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നിർവഹിക്കേണ്ട കാര്യമാണ്. പരമാവധി സ്വകാര്യമായി നിർവഹിക്കേണ്ടതും അതോടൊപ്പം തന്നെ മറിച്ച് എന്തെങ്കിലും ഒരു പ്രത്യുപകാരം പ്രതീക്ഷിക്കാൻ പാടില്ലാത്തതും ഇത് സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്താത്ത വിധത്തിലുമൊക്കെ ആയിരിക്കണം എന്നത് വളരെ കൃത്യമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണിത്. എന്നാൽ അങ്ങനെയുള്ള സക്കാത്തും സ്വതക്കയുമൊക്കെ കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ 10 വർഷം ഞങ്ങൾ തന്നിരിക്കുന്ന സക്കാത്ത്, ഞങ്ങൾ തന്നിരിക്കുന്ന സ്വതക്ക, ഞങ്ങൾ നടത്തിയിരിക്കുന്ന റിലീഫ് പ്രവർത്തനങ്ങൾ, ഞങ്ങൾ നൽകിയിരിക്കുന്ന ഫിത്ർ സക്കാത്തിൻ്റെ അരി തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞും എണ്ണിപ്പറയാതെയും അതിൻ്റെ ഗുണഭോക്താക്കളെ ഇടക്കിടക്ക് ഓർമ്മിപ്പിച്ചും ബോധ്യപ്പെടുത്തിയും അതൊക്കെ വോട്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് നമ്മൾ എന്തു നന്മയാണ് പ്രതീക്ഷിക്കാനുള്ളത് എന്ന് മാത്രമാണ് ഈ വിഷയമായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അങ്ങനെയൊരു ടീമാണ് മതരാഷ്ട്രവാദം മുഖമുദ്രയാക്കി ഈ മതേതര കക്ഷിയുടെ കൂടെ ചേരാൻ വേണ്ടി ശ്രമിച്ചത് എങ്കിൽ തീർച്ചയായും അതിൻ്റെ അനന്തരഫലങ്ങൾ ഒരുപക്ഷെ ഇതിലേറെ അപകടകരമായിരിക്കുമെന്നാണ് പറയാനുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, അവർക്കതുകൊണ്ട് ഗുണമുണ്ടായി എന്നുള്ള വസ്തുതയാണ്. പക്ഷേ അവരെ കൂട്ടിയവർക്ക് അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളതാണ്. ഇനി ഇതിന് വേറെ വശം കൂടി പറയാം. നമ്മൾ സാധാരണ രാഷ്ട്രീയ സദാചാരം എന്നൊക്കെ പറയാറുണ്ടല്ലോ, ഒന്നും ഇവർക്കൊന്നും ബാധകമല്ല. എന്താ രാഷ്ട്രീയ സദാചാരത്തിൽ ഒരു ഭാഗം? ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയെ ചിലയിടങ്ങളിലെങ്കിലും കോൺഗ്രസോ ലീഗോ ഒക്കെ കൂടെ കൂട്ടിയെങ്കിൽ അവരെ കൂടെ കൂട്ടാത്ത ഇടങ്ങളിൽ അവർക്കെതിരിൽ നേർക്കുനേരെ വരാതിരിക്കാനുള്ള ഒരു രാഷ്ട്രീയ സദാചാര ബോധമെങ്കിലും ഉണ്ടാവേണ്ടതില്ലേ? പക്ഷേ പലയിടങ്ങളിലും ഈ വെൽഫെയർ പാർട്ടിയുടെ ആളുകൾ എന്ത് ചെയ്തു?
UDFിൻ്റെ സ്ഥാനാർത്ഥികൾക്കെതിരിൽ നേർക്കുനേരെ മുഖാമുഖം മത്സരിക്കുന്ന അവസ്ഥ ഉണ്ടായി. അങ്ങനെ സ്ഥാനാർത്ഥികളെ നിർത്തി. കണ്ണൂരിൽ നമ്മൾ കണ്ടു, അതുപോലെ വാഴക്കാട് മുണ്ടുമൊഴിയിൽ അങ്ങനെ കണ്ടു, അങ്ങനെ പലയിടങ്ങളിൽ. അപ്പോൾ എന്താ അതിനർത്ഥം? തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം കിട്ടുന്നിടത്ത് മാത്രം സഹകരിക്കുകയും അല്ലാത്തയിടത്ത് തങ്ങളെ സ്വീകരിക്കുന്നില്ല എന്ന കാരണത്താൽ തന്നെ വലിയ വിശാല മനസ്സൊക്കെ പറയുന്ന ആളുകളാണല്ലോ. എന്നാലും അവർക്കെതിരിൽ തിരിഞ്ഞ് എങ്ങനെയെങ്കിലും അവിടെ നഷ്ടമുണ്ടാക്കുവാനും പലപ്പോഴും പലയിടങ്ങളിലും അതുവഴി BJP അടക്കമുള്ളവർക്ക് ലാഭമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുവാനുമൊക്കെയാണ് ഇവരുടെ പ്രവർത്തനങ്ങളിലൂടെ കാരണമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിനിടയിലാണ് ഇപ്പം ഞാൻ എല്ലാ പഞ്ചായത്തുകളിലേക്കും എല്ലാ മുനിസിപ്പാലിറ്റികളിലേക്കും എല്ലാ കോർപ്പറേഷനിലേക്കൊന്നും ചെന്നെത്താൻ നമുക്ക് ഈ ഒരു ചെറിയ സമയം കൊണ്ട് സാധിക്കില്ല. ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രം പറയാം. മലപ്പുറം ജില്ലയിലെ മങ്കട പഞ്ചായത്ത്. ആ മങ്കട പഞ്ചായത്തിൽ നിന്ന് ഈ ഇലക്ഷൻ്റെ പിറ്റേ ദിവസം ഇറങ്ങിയിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ അവിടുത്തെ പ്രാദേശിക നേതാവിൻ്റെ ഒരു വോയിസ് നമുക്കത് കേട്ടു നോക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അസ്സലാമു അലൈക്കും. പ്രിയമുള്ള കൂട്ടൂർ വെൽഫെയർ പാർട്ടി പ്രവർത്തകരെ, ഇന്ന് 3:30 ചോയ്പടിക്ക് UDFിൻ്റെ ജാഥ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് സ്വീകരിക്കുക, നമ്മളതിൽ പങ്കെടുക്കുക എന്നാണ് അപ്പോൾ നേതൃത്വം ആവശ്യപ്പെട്ടത് നമ്മോട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ചെയ്യേണ്ട. നമ്മൾ ഇനി മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, മിക്കവാറും അടുത്ത പ്രാവശ്യം നമ്മൾ ഇവരോടൊപ്പം സഹകരിച്ച് നിന്നുകൊണ്ട് പഞ്ചായത്തിൽ കഴിയുന്നത്ര പിടിമുറുക്കിക്കൊണ്ട് നമുക്ക് ഈ വാർഡ് കമ്മിറ്റികളിലും അതിലൊക്കെയുള്ള പ്രാതിനിധ്യം വഹിച്ചുകൊണ്ട് നമ്മൾ ജനങ്ങളെ കൊടുത്ത് കുറേ വാഗ്ദാനങ്ങൾ നിറവേറ്റുകയും അതോടൊപ്പം നമ്മൾ അടുത്ത പ്രാവശ്യം ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വരും എന്ന രൂപത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്യും. എപ്പോൾ തന്നെ തുടങ്ങും, അന്ന് തന്നെ ഈ 1-ാം തീയതി തുടങ്ങുന്നതിന് തുടക്കം കുറിക്കുക. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചേരുക. പിന്നീട് നടക്കുന്ന ഓരോ പ്രവർത്തനത്തിനും നമ്മൾ നമ്മുടേതായ വ്യക്തിത്വവും നമ്മുടേതായ ഐഡൻറ്റിറ്റിയും നിലനിർത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് ഇപ്പോൾ സാധ്യമാവുന്ന എല്ലാവരും 3:30 എന്ത് ചെയ്യണം, ചോയ്പടിക്ക് കത്തണം. അതിൻ്റെ കടിഞ്ഞാണ് നമ്മളെ കയ്യിൽ വരുന്ന രൂപത്തിൽ കാര്യങ്ങൾ നമ്മൾ നീക്കണം എന്നർത്ഥം. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. എല്ലാവരും ഈ കേട്ട എല്ലാവരും സഹകരിക്കുക. പാർട്ടിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്. കാരണം പാർട്ടിനെ മങ്കട പഞ്ചായത്തിൽ ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നമുക്ക് അവരിൽ നിന്ന് അത് പിടിച്ചെടുക്കാൻ കഴിയണം. നമ്മൾ സ്വന്തമായി ഭരിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ നീക്കാനുള്ള പണി ചെയ്യണം എന്നാണ് ഈ തരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. പാർട്ടിക്ക് വേണ്ടി ഊഷ്മമായ അഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് വെൽഫെയർ പാർട്ടി. ഈ വോയിസിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാത്തന്നെ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ നമ്മൾ താൽക്കാലികമായി ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് UDFിൻ്റെ കൂടെ കൂടിയിട്ടുള്ളത്. അവരിൽ നിന്ന് പരമാവധി കിട്ടാവുന്നിടത്തൊക്കെ മുതലാക്കിയെടുക്കണം. പറ്റുമെങ്കിൽ അവരുടെ സീറ്റുകൾ കൂടി എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അങ്ങനെ അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്ക് ഒറ്റക്ക് തന്നെ മത്സരിച്ച് ഇവരൊക്കെ തകർത്തെറിയുവാൻ പറ്റാവുന്ന ശക്തിയായി നമ്മൾ വളരണം. അതിനുവേണ്ടി ഇന്നു തന്നെ ഈ 1-ാം തീയതി തന്നെ പ്ലാൻ ചെയ്ത് പദ്ധതി ഒരുക്കി നമ്മൾ ഇറങ്ങണം. തൽക്കാലം ഒന്ന് കണ്ണുപൊഴിയിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, UDFിൻ്റെ ആഹ്ലാദ പ്രകടനത്തിൽ വിജയാഘോഷത്തിൽ നമ്മളൊന്ന് പങ്കെടുത്തു കൊടുക്കുക എന്ന് ഉത്തരവാദപ്പെട്ട പ്രാദേശിക നേതാവിൻ്റെ നിർദ്ദേശമാണ് നമ്മൾ കേട്ടത്. ആ മങ്കട മണ്ഡലത്തിലെ വോട്ട് പരിശോധിച്ചാലോ? കഴിഞ്ഞ പ്രാവശ്യം LDFിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ജയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് പലർക്കും ലഭിച്ചിരിക്കുന്ന ഭൂരിപക്ഷത്തേക്കാൾ അവരുടെ ഭൂരിപക്ഷം കൂടി. ഇവർ LDFിന് കഴിഞ്ഞ പ്രാവശ്യം സഹകരിച്ചവരാണ് അവിടെയൊക്കെ. അങ്ങനെയുള്ള ആ സഹകരണമൊക്കെ ഒഴിവാക്കി ഇവർ UDFിലേക്ക് വന്നപ്പോൾ LDFിൻ്റെ ഭൂരിപക്ഷം കൂടി. പിന്നെ UDFിൻ്റെ അവസ്ഥയോ? UDFിന് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിരിക്കുന്ന പല സ്ഥലത്തും അവരുടെ ഭൂരിപക്ഷം കുറയുകയാണ് ചെയ്തത്. ഞാൻ 1-2 ഉദാഹരണങ്ങൾ പറയാം. അതിലൊന്ന്, LDFിന് കഴിഞ്ഞ പ്രാവശ്യം 40 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് ഈ പ്രാവശ്യം 293 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായി ഒരു സ്ഥലത്ത്. എന്ന് പറഞ്ഞാൽ 253 വോട്ട് അധികം കിട്ടി ഭൂരിപക്ഷം. അതുപോലെ തന്നെ 385 വോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം LDF ജയിച്ചിരിക്കുന്ന അത്രയും ഭൂരിപക്ഷം ജയിച്ചിരിക്കുന്ന സ്ഥലത്ത് ഈ പ്രാവശ്യം 649 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ 264 വോട്ടിൻ്റെ ഭൂരിപക്ഷം, 264 വോട്ടിൻ്റെ ഡിഫറൻസ്. ഇനി മറ്റൊരു വാർഡിൽ 14-ാം വാർഡാണെന്ന് എനിക്ക് തോന്നുന്നത് 12 വോട്ടിൽ മാത്രം LDF കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിരിക്കുന്ന അവിടെ ഈ പ്രാവശ്യം 113 വോട്ടാണ് അധികം കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം 101 വോട്ട് കൂടി അധികം കിട്ടിയെന്നർത്ഥം. എന്നാൽ UDFിന് കഴിഞ്ഞ പ്രാവശ്യം അവർ ജയിച്ചൊരു സീറ്റിൽ 435 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അത് ഈ പ്രാവശ്യം 77 ചുരുങ്ങി. ഒരു സ്ഥലത്തെ അവസ്ഥയാണ്. മറ്റൊരിടത്ത് 486 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, അത് 326 ചുരുങ്ങി. 160 വോട്ടിൻ്റെ വ്യത്യാസം. മറ്റിടത്ത് 358 വോട്ട് കുറഞ്ഞു എന്നാണ്.
നേരത്തെ പറഞ്ഞെടുത്ത്. ഇവിടെ 160 വോട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ വെൽഫെയർ പാർട്ടിയെ കൂടെ കൂട്ടിയിട്ടും തങ്ങൾക്കുണ്ടായിരുന്ന ഭൂരിപക്ഷം പല മണ്ഡലങ്ങളിലും കുറഞ്ഞു വരികയോ, എന്നാൽ മറുപക്ഷത്തിന് LDF ഈ ഒരു കാലത്ത് തന്നെ വെൽഫെയർ പാർട്ടി UDF കൂടെ തന്നെ ഉണ്ടായിട്ടും LDF അവരുടെ ഭൂരിപക്ഷം പലയിടത്തും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലായി കിട്ടി എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വശമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇത് സംഭവം എന്താ? കോഴിക്കുഞ്ഞുങ്ങൾക്കിടയിൽ പരുന്തിൻ്റെ കുഞ്ഞിനെ വളർത്താൻ ശ്രമിച്ചവർക്കുണ്ടാകുന്ന ആ ഒരു പ്രതികരണമാണ്, അല്ലെങ്കിൽ ആ ഒരു അനന്തരഫലമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവരുടെ സ്വഭാവവും ഇവരുടെ സംസ്കാരവും ഇവരുടെ രീതിശാസ്ത്രവും ഒക്കെ നമുക്കതിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അവരുമായി അടുത്തിടപെടുന്നവർക്ക് അത് കൃത്യമായി പറയാനും കഴിയും. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഇവർക്ക് ഒരു 10-60ഓളം, പിന്നെ 60-65ഓളം സീറ്റ് കിട്ടിയെന്ന് പറയുന്നു കേരളത്തിൽ മൊത്തം. പിന്നെ അങ്ങനെയുള്ള ആ സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ത്രിതല പഞ്ചായത്തുകളിൽ 10-20,000-ഓളം വരുന്ന മെമ്പർമാരിൽ നിന്ന് ഏതാണ്ട് 10-60 ആളുകൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കാര്യം തന്നെ. എന്നാൽ അത് നിലവിലുള്ള ഈ മുന്നണികളുമായി ഉണ്ടാക്കിയ ബന്ധത്തിൻ്റെയും അതുപോലെ നീക്കുപോക്കിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നുവെങ്കിൽ ഏതാണ്ട് ഇവർ പിറവിയെടുത്തിരിക്കുന്ന അതേ കാലത്ത് തന്നെ പിറവിയെടുത്തിരിക്കുന്ന നയപരമായും മറ്റു മേഖലയുമൊക്കെ ഏതാണ്ട് ഇവരുമായി തന്നെ യോജിച്ചു പോകാവുന്ന വിധത്തിലുള്ള ഒരു ടീമാണ് SDP എന്ന് പറയുന്ന പാർട്ടി. ആ SDP കേരളത്തിൽ ഒറ്റക്കാണ് മത്സരിച്ചത്. ആ ഒറ്റക്ക് മത്സരിച്ചിട്ടും ഏതാണ്ട് ഇവരുടെ ഇരട്ടിയോളം സീറ്റുകളിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞതാകത്തുക. അപ്പോൾ ഈ ആളുകൾ വെൽഫെയർ പാർട്ടി ഒരു വലിയ സംഭവമാണ്, എന്തോ വലിയ സംഗതിയാണ് എന്നു കരുതി അവരെ കൂട്ടിപ്പിടിച്ചിരിക്കുന്ന ആളുകൾക്ക് അവരെ കൂട്ടിപ്പിടിക്കാൻ പറ്റുമെങ്കിൽ അതിനേക്കാൾ നന്നായിരുന്നു SDP കൂട്ടിച്ചേരൽ എന്നാണ് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ അവരുടെ കൂടെയാണ് അവർക്ക് ഒറ്റക്ക് നിന്നിട്ട് ഇത്രയും സീറ്റ് കിട്ടിയല്ലോ. സ്വാഭാവികമായി അവരെ ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് കുറേ കൂടി അംഗങ്ങളെയും അതുപോലെ പിന്നെ സീറ്റുമൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുമായിരുന്നു എന്ന് പക്ഷേ പറയാം. പക്ഷേ അടിസ്ഥാനപരമായി ഇങ്ങനെയുള്ള ഏതു ടീമുമായി അലയൻസ് ഉണ്ടാക്കിയാലും നീക്കുപോക്കുണ്ടാക്കിയാലും ഇനി അവരെ മറ്റേതൊരു നിലക്ക് അവരുമായി സൗഹൃദമുണ്ടാക്കിയാലും ഒക്കെ ആത്യന്തികമായി മതേതര കക്ഷികൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതിൻ്റെ ഏറ്റവും പ്രകടമായിരിക്കുന്ന ഉദാഹരണമാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 2020 എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതുകൊണ്ട് വീണ്ടും പറയുന്നത്, വൈകാതെ ഒരു 4-5 മാസങ്ങൾക്കപ്പുറത്ത് വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനെങ്കിലും മുമ്പിൽ കണ്ടുകൊണ്ട് ഇങ്ങനെയുള്ള കൂട്ടുകെട്ടുകളെ ഒഴിവാക്കുവാനും തങ്ങൾക്ക് 4 സീറ്റ് കുറഞ്ഞു പോയാൽ പോലും തങ്ങളുടെ മതേതര മുഖം നഷ്ടപ്പെടരുത് എന്ന ആ ഒരു ദൃഢനിശ്ചയത്തിൽ മുന്നോട്ട് പോകുവാനും ഇവിടെയുള്ള മതേതര കക്ഷികൾക്ക് സാധിക്കേണ്ടതുണ്ട്. മതരാഷ്ട്രവാദം എന്നും മതേതരത്വത്തിന് എതിര് തന്നെയായിരിക്കും. മതേതര വിശ്വാസികൾക്ക് അവരെ സ്വീകരിക്കാൻ സാധിക്കുകയുമില്ല. ഒരു വാചകം ചേർത്ത് പറയുന്നത്, ചിലയിടങ്ങളിലെങ്കിലും BJPക്ക് 4 സീറ്റ് അധികം കിട്ടിയിരിക്കുന്നുവെങ്കിൽ അതിനുപോലും കാരണമായിരിക്കുന്നത് ഇങ്ങനെയുള്ള ചില നീക്കുപോക്ക് ഇങ്ങനെയുള്ള മതരാഷ്ട്ര കക്ഷികളുമായി ഉണ്ടാക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് എന്നും അവിടെ സ്വാഭാവികമായി പലരും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും BJPക്ക് വോട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതുമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ വരികൾക്കിടയിൽ വായിച്ചെടുക്കുവാൻ കഴിയുന്ന കാര്യം എന്നുകൂടി ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ വീണ്ടും പറയുന്നത്, മതേതര കക്ഷികൾ അത് ഇടതാണെങ്കിലും വലതാണെങ്കിലും അവരുടെ മതേതര മുഖം നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകാനുള്ള ആ ഒരു തൻ്റെ ഇടം കാണിക്കാൻ അവർക്ക് സാധിക്കണം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇലക്ഷനിലെങ്കിലും അങ്ങനെ ഒരു നിലപാടിലേക്ക് തിരിച്ചെത്തുവാൻ അവർക്ക് കഴിയണം. അത് തൽക്കാലം തങ്ങൾക്ക് 1-2 സീറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അതായിരിക്കും ശരിയായ മാർഗം. അല്ലെങ്കിൽ ആത്മഹത്യാപരമായിരിക്കുന്ന തീരുമാനങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അതിൻ്റെ അനന്തരഫലം തങ്ങളിൽ കയറിക്കൂടുന്നവർക്ക് ഗുണം ചെയ്യുമെന്നല്ലാതെ തങ്ങൾക്ക് ആത്യന്തികമായി നഷ്ടം മാത്രമായിരിക്കും എന്ന് തിരിച്ചറിയുവാനും സാധിക്കണം എന്നാണ് ഇത്തരണത്തിൽ ഉണർത്തുന്നത്. കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.